കപ്പലെങ്ങാനും മുങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടാം. അപ്പോ ലൈഫ് ബോട്ട് മുങ്ങിയാലോ? നല്ല ചോദ്യം. ലൈഫ് ബോട്ട് ഒന്നും മുങ്ങില്ല. ഇനി എങ്ങാനും മുങ്ങിയാൽ നമുക്ക് ഈ ജാക്കറ്റ് ഉപയോഗിച്ചിട്ട് പൊങ്ങിക്കിടക്കാം. ലൈഫ് ജാക്കറ്റും മുങ്ങിയാലോ? ഡാഡി ബിസിയാ, നമുക്ക് പോവാം. ഓക്കേ. ഏയ് റസിയ, നീ സിസിആറിലേക്ക് വരാവോ? നിനക്ക് ഇവിടെ ഒരു ജോലിയുണ്ട്. ഓക്കേ, ഞാൻ ഇപ്പോ വരാം. പേടിക്കാനൊന്നുമില്ല, ഉടനെ തന്നെ ഞാനിത് കാൽക്കുലേറ്റ് ചെയ്ത് തരാം. ആ ടാങ്കുകൾ പാതി ഫില്ല് ചെയ്യുന്നതാണ് അപകടം. അതിലും നല്ലത് ഡബിൾ ബോട്ടം ടാങ്കുകൾ ഫില്ല് ചെയ്യുന്നതാണ്. പക്ഷേ ട്രാൻസ്ഫർ ലൈനിൽ ചില പ്രശ്നങ്ങളുണ്ട്. എന്തൊരു കഷ്ടമായത്. 200 കൊല്ലം പഴക്കമുള്ള ഈ തുരുമ്പ് വെട്ടിയിൽ നേരെ ചെവി പ്രവർത്തിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? എന്റെ ആദ്യത്തെ സിഒ ടു റിലീസ് അനുഭവമായത്. സാമിന് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട സമയമായി. സാമിനെ കണ്ടോ? സാം എന്റെ മുറിയിൽ ഉറങ്ങുന്നുണ്ട്. അവൻ അവിടെ ഇല്ല. എന്താ? അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ എല്ലാം എടുത്തു നോക്കി, കണ്ടില്ല. സാമിനെ കണ്ടോ? ഇല്ല, കണ്ടില്ലല്ലോ. സാം എഞ്ചിൻ റൂമിലുണ്ടായിരുന്നു. സാം നിങ്ങളെ അന്വേഷിച്ച് താഴേക്ക് വന്നിരുന്നു. വിനയ് വേണ്ട, ഓക്സിജൻ മാസ്ക് ഇല്ലാതെ താഴേക്ക് ഇറങ്ങാനാവില്ല. പരിശോധിക്കുകയും വേഗം.
ഓക്കേ അവനെ ക്യാബിനിലേക്ക് കൊണ്ടോ വിനയ് യാ ഫ്രണ്ടി ഓവർ സാം സാം സാമിന്റെ കാര്യത്തിൽ എല്ലാ വഴികളും നോക്കിയോ വിനയ്? ഏതാണ്ട് എല്ലാം. ഇനി ഒരു കാര്യം കൂടി ചെയ്തു നോക്കാനുള്ളൂ. എന്റെ അവസാനത്തെ പ്രതീക്ഷ. നീ എന്താ ആലോചിക്കുന്നത്? സാമിനൊരു കുഴപ്പമില്ല. ഞാൻ വിനയനെയും മേരിയെയും പറ്റി ഓർക്കുകയായിരുന്നു. എനിക്ക് ട്രാജിക് ലവ് സ്റ്റോറി ഇഷ്ടമല്ല. അത് ശരി. പിന്നെ നിനക്ക് ഏതുതരം ലവ് സ്റ്റോറീസാണ് ഇഷ്ടം? നമ്മുടെ ഇതുപോലെ. റിയലി? യെസ്. അതെന്താ അങ്ങനെ? ഈ കടൽ പോലും റൊമാൻറ്റിക് അല്ലേ? ഇറ്റ്സ് ബ്യൂട്ടിഫുൾ. പക്ഷെ ഇപ്പം നിനക്കുള്ളതിൻ്റെ പകുതി സൗന്ദര്യം പോലും അതിനില്ല. ഐ ലവ് യു. ഓ ഹണി, നമുക്ക് അധികം നേരം ഇങ്ങനെ നിൽക്കേണ്ട. വരൂ, നമുക്ക് റൂമിലേക്ക് പോകാം. Carry me, my captain. I am tired. Okay. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മാത്രം സ്വന്തമായ ഒരാൾ. എന്താ എന്നെ ബോറടിച്ചു തുടങ്ങിയോ? മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാൻ. നമുക്കിടയിൽ മറ്റൊരാളുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ തന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റും. റിപ്പയറിങ്ങിന് ഇനി മാസങ്ങൾ എടുക്കും. എഞ്ചിൻ റൂം അങ്ങനെ തന്നെ മാറ്റുന്ന നല്ലത്. ഈ മുതുകിഴവിയുടെ സ്പെയർ പാർട്സ് എവിടെ കിട്ടാനാ? ഫ്രെഡി, എനിക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോകണം. സാമിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനി നീട്ടിവെക്കാൻ പറ്റില്ല. ഓഫ് കോഴ്സ്. പക്ഷേ നല്ല സ്ഥലത്താണ് ചികിത്സിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ അവസാന പ്രതീക്ഷ. പോയിക്കോളൂ, ഏതായാലും വീക്കെൻഡ് ആയില്ലേ. ബൈ. ഏയ് വിനായ്, next week summer palace, right? Daddy, ആ ഗേറ്റ് എന്തിനാ? അത് കടൽ വെള്ളവും നല്ല വെള്ളവും വേർതിരിക്കുന്നേ. ഡാഡി, ഡാം എവിടെയാ? അത് കുറേ ദൂരെ, നമ്മുടെ വീടിന്റെ അപ്പുറം.